ഇക്കഴിഞ്ഞ ദിവസം എറണാകുളം സ്പോർട്സ് കൗൺസിലും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള എഗ്രിമെൻ്റ് തർക്കത്തിൻ്റെ പേരിൽ MLA ഗ്രൗണ്ട് അടച്ചു പൂട്ടിയതും 100-ൽ പരം കുട്ടികൾ, ട്രയൽസിന് വന്ന കുട്ടികൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാൻ പറ്റാതെ ആയമായ സംഭവം എല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ പലപ്പോഴേ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. ഹർത്താൽ സമയത്ത് പണിമുടക്ക്, ജാഥ, പ്രതിഷേധ സമരം. സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്, പക്ഷേ സമരം ചെയ്യുന്നവർ അവർക്ക് സമരത്തിന് കാരണമായ ആൾക്കാർക്കെതിരെ അല്ല, അതുമായി ബന്ധമില്ലാത്ത മറ്റുള്ളവർ ഉപദ്രവിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഹർത്താൽ സമയത്ത് തന്നെ പെട്രോളിന് വില കൂടിയാൽ കടകളടപ്പിക്കുക, ഹോട്ടലടപ്പിക്കുക, റോട്ടിലൂടെ പോകുന്നവരെ തടയുക. ഈ കടകളും ഹോട്ടലും റോട്ടിലൂടെ പോകുന്നവരും അല്ല പെട്രോളിന് വില കൂട്ടിയത്. സമരം ചെയ്യണമെങ്കിൽ വില കൂട്ടിയവർക്കെതിരെ സമരം ചെയ്യുക. അനീതി നിങ്ങൾക്ക് എതിരെ ചെയ്തു എന്ന് തോന്നുന്നവർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത്. അതുമായി ബന്ധമില്ലാത്തവർക്കല്ല, എതിരെ അല്ല. അപ്പോൾ എങ്ങനെ സമരം അങ്ങനെ ചെയ്യാന്നുള്ളതിന് രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം. ഒരു രാജ്യത്ത് ഗവൺമെൻറ് ബസ്സിലെ തൊഴിലാളികൾക്ക് അവരുടെ അവകാശം ഗവൺമെൻറ് തരുന്നില്ലെന്ന് തോന്നി സമരം ചെയ്യണം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഗവൺമെൻറ് ബസ് ഓടിക്കില്ല, അപ്പോൾ ഗവൺമെൻറ്റിന് സാമ്പത്തിക നഷ്ടമുണ്ടാവും. അതാണ് ഉദ്ദേശം. പക്ഷെ അങ്ങനെയാവുമ്പോൾ പബ്ലിക്കിന് ഉപദ്രവമാണ്, പബ്ലിക്കിന് യാത്ര ചെയ്യാനുള്ള സൗകര്യമില്ല. എന്നാൽ ഈ പബ്ലിക്കല്ല ശമ്പളം കൊടുക്കാത്തത്, ഗവൺമെൻറ്റാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, ഗവൺമെൻറ്റിനെതിരെയുള്ള സമരമായതുകൊണ്ട് ഗവൺമെൻറ്റിന് നഷ്ടം വരണം, പക്ഷെ പബ്ലിക്കിന് ഉപദ്രവം പാടില്ല. അപ്പോൾ എന്ത് ചെയ്തു, സർവീസ് പഴയതുപോലെ നടത്തി, യാത്രക്കാരെല്ലാം പഴയതുപോലെ എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചു, പക്ഷേ ടിക്കറ്റ് കൊടുത്തില്ല, പൈസ വാങ്ങിച്ചില്ല. പബ്ലിക്കിന് ബുദ്ധിമുട്ടുണ്ടായില്ല, പക്ഷേ അന്നത്തെ ഫുൾ വരുമാനവും സമരമുള്ളിടത്തോളം കാലമുള്ള വരുമാനവും ഗവൺമെൻറ്റിന് നഷ്ടമായിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അവരുടെ സമരം കൊണ്ട് ബുദ്ധിമുട്ടിയത് അവർക്ക് എതിരായി നിന്ന ഗവൺമെൻറ്റാണ്. ഇനി പ്രൈവറ്റ് സെക്ടറിലൊരു കഥ പറയാം. ഷൂ ഫാക്ടറി, 1000 ഷൂ ഒരു ദിവസം ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. അവിടെ തൊഴിലാളികൾക്ക് അവരെന്തോ ആവശ്യം പറഞ്ഞു, മുതലാളി സമ്മതിച്ചില്ല, സമരം ചെയ്യണമെന്ന് തോന്നി, കുഴപ്പമില്ല. മുതലാളിക്ക് നഷ്ടം വരണം എന്നുള്ളതാണ് സമരത്തിൻ്റെ ഉദ്ദേശം. നമ്മുടെ ഇവിടെ ആണെങ്കിൽ കടയടച്ച് പൂട്ടും, ആരും ജോലിക്ക് പോകില്ല. നഷ്ടം മുതലാളിക്കും, നഷ്ടം സമരം ചെയ്യുന്നവർക്കുമാണ്. ഇവരെന്ത് ചെയ്തു, എന്നും ജോലിക്ക് പോയി, 1000 ഷൂ വെച്ചുണ്ടാക്കി. പക്ഷെ ഉണ്ടാക്കിയ 1000 ഷൂവും ഇടത്തേക്കാലിലെ മാത്രം ഷൂ ആണ്, വലത്തെ കാലിൽ ഉണ്ടാക്കിയില്ല. സമരം ദിവസങ്ങളോളം നീണ്ടു, ദിവസങ്ങളോളം ഇടത്തേക്കാലിലെ ഷൂ മാത്രം ഉണ്ടായിക്കൊണ്ടിരുന്നു. ഷൂ വിൽക്കാൻ പറ്റുന്നില്ല മുതലാളിക്ക്, മുതലാളിക്ക് നഷ്ടം ഉണ്ടായിക്കൊണ്ടിരുന്നു. അവസാനം സമരം ഒത്തുതീർപ്പായി. ഒത്തുതീർപ്പായപ്പോൾ വലത്തേക്കാലിലെ ഷൂ ഉണ്ടാക്കാൻ തുടങ്ങി. കച്ചവടം പഴയതുപോലെ ആയി, തൊഴിലാളികൾക്ക് നഷ്ടമുണ്ടായില്ല, മുതലാളിക്ക് നഷ്ടമുണ്ടായില്ല. ഇങ്ങനെയൊക്കെയാണ് സമരം ചെയ്യേണ്ടത്. നമ്മുടെ കേരളത്തിൽ കാണിക്കുന്നത് പോലെ ആർക്കോ എതിരെയുള്ള പ്രതിഷേധം മറ്റുള്ളവരുടെ മേലെ ഉപദ്രവിച്ചുകൊണ്ടുള്ള സമരം ചെയ്യുന്നത് മണ്ടത്തരമാണ്, സംസ്കാരമില്ലാത്തതാണ്. ഇനിയെങ്കിലും സമരം ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ ആർക്കെതിരെ സമരം ചെയ്യുന്നോ അവർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകേണ്ടത്. നിങ്ങളുടെ സമരവുമായി യാതൊരു ബന്ധമില്ലാത്തവരെ ഉപദ്രവിച്ചുകൊണ്ടായിരിക്കരുത് സമരം ചെയ്യേണ്ടത്. താങ്ക് യു.